ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ചാനലിൽ മിക്കവാറും ചെയ്യുന്ന ബേഡ്സിൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഈ ബേഡ്സിൻ്റെ കേജസ്, ആക്സസറീസ്, അവരുടെ ഫുഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് ഈ സാധനങ്ങളുടെ എല്ലാം ബേഡ്സിൻ്റെ കേജസ്, അതുപോലെ അവരുടെ ഫുഡ് ഐറ്റംസ്, ഡ്രിങ്കേഴ്സ്, ഇങ്ങനെയുള്ള എല്ലാ സാധനവും അതിൻ്റെ എല്ലാം ഒരു ഹോൾസെയിൽ ഡീലറായിട്ടുള്ള ഒരു കടയിലാണ് ഇന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കിളി വളർത്തുന്നവരായാലും അല്ലെങ്കിൽ ഏത് പൗൾട്രി അല്ലെങ്കിൽ ഏത് ലൈഫ് സ്റ്റോക്ക് ചെയ്യുന്നവരായാലും ഇവർക്കെല്ലാം പരിചയമായിട്ടുള്ള കടയാണ് രാജേഷ് ചേട്ടൻ്റെ കട, ചാല മാർക്കറ്റിനകത്തുള്ള രാജേഷ് ചേട്ടൻ്റെ കട. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏത് സാധനത്തിനുള്ള ആയാലും, ഇപ്പോൾ കോഴിത്തീറ്റ ആയാലും അല്ലെങ്കിൽ കാലിത്തീറ്റ ആയാലും, പിന്നെ അതുപോലെ പൗൾട്രിക്കുള്ള നമ്മുടെ ഓർണമെൻറ്റൽ ബേഡ്സിനുള്ള ഫീഡായാലും ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന കടയാണ് ചാല മാർക്കറ്റിനകത്തുള്ള രാജേഷ് ചേട്ടൻ്റെ കട. ഇപ്പോൾ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് കിള്ളിപ്പാലത്ത് ജംഗ്ഷൻ അടുത്ത് തന്നെ ഡോഗ് ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഡോഗ്സിനുള്ള ഫുഡായാലും ക്യാറ്റിനുള്ള ഫുഡായാലും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പൗൾട്രി, പിന്നെ നമുക്ക് എക്സോട്ടിക് ബേഡ്സ്, ഇപ്പോൾ പാരറ്റ്സ് അല്ലെങ്കിൽ അതുപോലുള്ള ഓർണമെൻ്റൽ ബേഡ്സിൻ്റെ എക്സോട്ടിക് ബേഡ്സിനുള്ള ഫീഡുകളായാലും അതിപ്പോൾ ഇമ്പോർട്ടൻ്റും ഉണ്ട്, നമുക്ക് ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, നമുക്കിവിടെ എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് കിട്ടുന്നത്. മിക്കവാറും എല്ലാ പ്രോഡക്ട്സിനും ഒരു 15% ഡിസ്കൗണ്ടും തരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മാക്സിമം ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ബേഡ്സുമായിട്ട് റിലേറ്റഡ് ആയതാണ്. കാരണം നമ്മുടെ ചാനലിൽ ബേഡ്സിനെ പറ്റിയിട്ടാണ് കൂടുതലും പറയാം. ഇപ്പോൾ ബേഡ്സിനെ പറ്റി നോക്കുമ്പോൾ നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻ്റ് ഫീഡുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് അവർക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ് കൊടുക്കേണ്ടതായിട്ട് വരും. ആ ഹാൻഡ് ഫീഡിങ് ഫോർമുല നമുക്ക് A19 ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഡെലി നേച്ചർ, പെറ്റ്സ് ലൈഫ്, ലോറോ തുടങ്ങിയ മിക്കവാറും എല്ലാ ബ്രാൻഡുകളുടെയും ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ്, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതും മിക്കവാറും എല്ലാ ബ്രാൻഡിൻ്റെയും ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ് നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ ബേഡ്സിന് എന്ന് പറയുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി സീഡ് മിക്സുകൾ, പ്രീമിയം ആയിട്ടുള്ള സീഡ് മിക്സുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ആഫ്രിക്കൻ ലവ് ബേഡ്സിനായാലും ബഡ്ജീസിനായാലും കോക്കട്ടൈൽസിനായാലും അതുപോലെ വലിയ പാരറ്റ്സ്, ഗ്രേ പാരറ്റ്സ്, മെക്കാസ്, അതിന് തുടങ്ങിയ എല്ലാ ബേഡ്സിൻ്റെയും സീഡ് മിക്സുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ വേഴ്സിലാഗയുടെയൊക്കെ നമുക്ക് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്, അതുപോലെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഇതെല്ലാം വരുന്നുണ്ട്. വേഴ്സിലാഗ, അതുപോലെ ലോറോ, ഇത് തുടങ്ങിയ മിക്കവാറും എല്ലാ ബ്രാൻഡുകളുടെയും നമുക്ക് ഓർണമെൻ്റൽ ബേഡ്സിന് ആവശ്യമുള്ള സപ്ലിമെൻറ്റ്സ് എല്ലാം ഹോൾസെയിൽ റേറ്റിൽ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാം. ഇപ്പോൾ നമുക്കതുപോലെ ബേഡ്സിൻ്റെ ബ്രീഡിങ്ങിന് ആവശ്യമുള്ള ചൈന കേജസ് ആണെങ്കിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ 2 അടിയുടെ ചൈന കേജസും ഉണ്ട്, 2.5 അടിയുടെ ചൈന കേജസും ഉണ്ട്. ഇപ്പോൾ ഞാനിത് രണ്ടും നമ്മുടെ പഴയ വീഡിയോസിൽ പറഞ്ഞതാണ്. 2 അടിയുടെ കേജസ് എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഈ ബ്ലാക്ക് കളറിൽ കേജസ് വരുന്നതായിരിക്കും. ഇത് ഒരു ബോക്സിൽ 10 കേജാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് ഒരു കേജിന് 750 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. അതാണ് ഇവിടുത്തെ ഹോൾസെയിൽ പ്രൈസ്. പക്ഷേ നമുക്ക് ഇൻഡിവിജ്വൽ പീസായിട്ട് എടുക്കുമ്പോൾ പ്രൈസിലൊക്കെ ഡിഫറൻസ് വരുന്നുണ്ടാവാം. പിന്നെ അതുപോലെ 2.5 അടിയുടെ ചൈന കേജും വരുന്നുണ്ട്. അതിൽ 2 കളേഴ്സ് വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ആണെങ്കിൽ നമുക്ക് ഒരു ബോക്സിനകത്ത് 6 കേജും, വൈറ്റ് ആണെങ്കിൽ ഒരു ബോക്സിനകത്ത് 4 കേജുമാണ് വരുന്നത്. കാരണം വൈറ്റ് ആണെങ്കിൽ അതിൻ്റെ മെഷിന് കുറച്ചുകൂടെ ഗേജ് കൂടിയ അല്ലെങ്കിൽ വെയിറ്റ് കൂടിയ മെഷുകളായിരിക്കും വൈറ്റിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ വൈറ്റിന് കുറച്ച് പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. ബ്ലാക്ക് ആണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റ് പീസിന് 1200, വൈറ്റ് ആണെങ്കിൽ പീസ് 1250 പ്രൈസ് വരുന്നത്. ഇപ്പം നമുക്ക് ഈ ടൈംഡ് ബേഡ്സൊക്കെ ആണെങ്കിൽ അവർക്ക് കളിക്കാനുള്ള ടോയ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടോയ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്കൊരു പീസിന് 80 രൂപയൊക്കെ പ്രൈസ് വരുന്നുള്ളൂ.
അപ്പോൾ ഈ ഒരു സിംഗിൾ ബേർഡായിട്ടൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ടോയ്സ് അവർക്ക് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബേർഡ്സ് ഇത്തിരി ഒന്ന് ആക്റ്റീവായിട്ടിരിക്കും. കാരണം നമ്മൾ അവർക്ക് എപ്പോഴും കമ്പനിയൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ബേർഡ്സ് സ്ട്രെസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കേസിനകത്ത് ഇതുപോലുള്ള ടോയ്സ് എന്തെങ്കിലും വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം തടിയാണ്. ഇപ്പോൾ നമുക്ക് പാരറ്റ്സ് ഒക്കെ ആണെങ്കിൽ ഇത് ഒരു ടോയ് വെച്ച് കൊടുത്താൽ നമുക്കൊരു 1 മാസമൊക്കെ പോകും. അത് കഴിയുമ്പോൾ തന്നെ അവർ ഇതിനെല്ലാം കടിച്ചില്ലാണ്ടാക്കും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും എന്തായാലും. ഇപ്പോൾ നമുക്ക് ഈ വാട്ടർ ഡ്രിങ്കേഴ്സിനെ പറ്റിയും പലരും ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്ന് വാങ്ങാമെന്ന്. അപ്പോൾ നമുക്കത് വാട്ടർ ഡ്രിങ്കർ ഇപ്പോൾ ട്രിവാൻഡ്രത്താണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ഇവിടെ വന്ന് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഇത് 150 ml ആണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇതിനകത്ത് ഡബിൾ ബോൾ സിസ്റ്റമാണ്. എങ്ങനെയാ വെച്ചാൽ ബേർഡ്സ് ഇവിടെ വന്നിട്ടായിരിക്കും ഡ്രിങ്കിങ്ങിന് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അറ്റത്തൊരു ബോളാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബേർഡ്സ് ഇങ്ങനെ തട്ടുമ്പോഴത്തേക്കും വെള്ളം വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരിക്കും 2 ബാൾ ട്വിൻ ബാൾ ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് ലീക്ക് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് കൂടിയ മോഡലാണ്. ഇത് 150 ml നമുക്ക് ഹോൾസെയിൽ റേറ്റിന് പീസിന് 100 രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ കുറഞ്ഞ മോഡൽസും ഉണ്ട്. കുറഞ്ഞു വരുമ്പോൾ ഇത് 125 ml അത് സിംഗിൾ ബോൾ സിസ്റ്റമാണ്. ഇത് 80 രൂപ. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലുത്, അതേ സെയിം കമ്പനിയുടെ കുറച്ചുകൂടെ വലുത് നമുക്ക് 250 ml വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ഹോൾസെയിൽ റേറ്റ് 85 രൂപയാണ് വരുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന പോലത്തെ ഉള്ള ഫുഡ് ഡിസ്പെൻസർ അതെവിടെ വാങ്ങാൻ കിട്ടുമെന്ന് ചോദിക്കാറുണ്ടായിരുന്നു പലരും. അപ്പോൾ ആ സാധനം നമുക്ക് ഇവിടെ തന്നെ കടയിൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ 240 രൂപയാണ് ഇവിടുത്തെ ഷോപ്പിലെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അതുപോലെ കിളികളുടെ നെസ്റ്റിംഗ് ബോക്സുകൾ, ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഈ ഫിഞ്ചസിനൊക്കെ ഉപയോഗിക്കാവുന്ന ചെറിയ പ്ലാസ്റ്റിക്കിലുള്ള നെസ്റ്റിംഗ് ബോക്സാണ്. ഇപ്പോൾ നമുക്ക് ലോക്ക്ഡൗൺ ആയിട്ട് സ്റ്റോക്കുകൾ ഇവിടെ കുറവാണ്. അത് ശരിക്കും അല്ലാണ്ട് തന്നെ നമുക്ക് വുഡിൽ വരുന്ന നെസ്റ്റിംഗ് ബോക്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതിപ്പോൾ സൺകോണിയോസിൻ്റെ ആയാലും മെക്കാസ് അല്ലെങ്കിൽ ഗ്രേഡ് അതൊക്കെ ആയാലും പിന്നെ അല്ലാണ്ട് നമ്മുടെ ചെറിയ ആഫ്രിക്കൻ ലവേഴ്സിൻ്റെയും കോക്ടൈൽസിൻ്റെയും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നെസ്റ്റിംഗ് ബോക്സുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പക്ഷികൾക്ക് ആവശ്യമായിട്ടുള്ള ഫീഡറുകൾ, ഇതുപോലുള്ള ഫീഡറുകൾ ഇതിലിപ്പോൾ തിന വയ്ക്കാനോ അല്ലെങ്കിൽ വെള്ളം വയ്ക്കാനോ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കുള്ള ഫീഡർ അല്ലാണ്ട് വേറെയും പല മോഡൽസ് വരുന്നുണ്ട്. ഈ തിനയൊന്നും ലോസ് ആവാണ്ടിരിക്കാൻ പറ്റുന്നുള്ള ഫീഡേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് അത്യാവശ്യം ഹോൾസെയിൽ റേറ്റിൽ തന്നെ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ആഫ്രിക്കൻസിനെ അല്ലെങ്കിൽ ഈ ബേർഡ്സിനെയൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ചെറിയ ട്രാൻസ്പോർട്ടിങ് കേജുകൾ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചൈന കേസാണ്. അത് ശരിക്കും ഇത് നോക്കി ഇങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്തൊക്കെ വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് വളരെ വില കുറച്ച്, ഇത് ഇപ്പോൾ നമുക്ക് ഹോൾസെയിലിൽ ഒരുമിച്ചെടുക്കുമ്പോൾ ഒരു കേജിന് 90 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള കേസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നമുക്ക് പല രീതിയിലുള്ള സീഡ് മിക്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇവിടെ ലോക്കലായിട്ട് വരുന്ന സീഡുകളെ മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് വന്നിട്ട് 1 കിലോയ്ക്ക് 180 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇതല്ലാണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള സീഡ്സ് നമുക്ക് വേണമെങ്കിൽ വാങ്ങി മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നോർമലി ചെയ്യുന്നത് ഇപ്പോൾ ഒരു 10 കിലോ തിന വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അല്ലാണ്ടുള്ള കുറേ സീഡുകളുടെ കൂടെ 1 കിലോ വീതം വാങ്ങിയിട്ട് നമ്മൾ അതിലൂടെ മിക്സ് ചെയ്ത് വയ്ക്കുകയാണ് പതിവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് പക്ഷികൾക്ക് ആവശ്യമുള്ള ഫുഡോ അല്ലെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കാണിച്ച പോലത്തെ അക്സറീസോ ഇതെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രാഷിൻ്റെ അല്ലെങ്കിൽ ഈ ഡോഗ് ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞ കട നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. താങ്ക്